അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ള സഹോദരന്മാരെ, കൂട്ടുകാരെ, ശുദ്ധ റമദാൻ ഇനി നമ്മുടെ മുമ്പിലുള്ളത് വളരെ കുറഞ്ഞ ദിവസമാണ്. കഴിവിൻ്റെ പരമാവധി ആരാധനകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ വർഷത്തെ നോമ്പിന് മറന്നു പോകാൻ കഴിയാത്ത, മറക്കാൻ കഴിയാത്ത ചില അനുഭവങ്ങളും എല്ലാം മനുഷ്യന് നമുക്കത് പറ്റും എന്നൊരു രൂപത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെ നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ ആർഭാടപരമായി നോമ്പു തുറയും സൽക്കാരങ്ങളുമൊക്കെ നടത്തിയിരുന്നുവെങ്കിൽ, ഇന്ന് 95% വീടുകളിലും അങ്ങനത്തെ സൽക്കാരങ്ങളൊന്നും നടന്നിട്ടില്ല. കാരണം ഒന്ന് നിയമമാണ്, മറ്റൊന്ന് അതിനുള്ള സാമ്പത്തികമായ ചില പ്രയാസങ്ങൾ. ഏതായിരുന്നാലും മനുഷ്യന് കഴിയാത്തതൊന്നും ഇല്ല എന്ന രൂപത്തിലേക്ക് നമ്മെ അള്ളാഹു തആല എത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ആലോചിച്ചു നോക്കുക, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു മകളെ കല്യാണം കഴിച്ചയച്ചാൽ ഒരു അലിഖിത നിയമമുണ്ട്, നോമ്പിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നോമ്പ് രണ്ടാമത്തെ ദിവസം അവരെ സൽക്കരിക്കാൻ പോകണം, പോയിട്ടില്ലെങ്കിൽ അത് സമൂഹത്തിലൊരു മാനക്കേട്. അങ്ങനെ വർഷങ്ങളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നോമ്പ് 10 ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൽക്കാരം കഴിയണം. ഇങ്ങനെ പല സ്ഥലങ്ങളിലും പല രൂപത്തിലുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ തെറ്റിക്കാതെ നമ്മൾ പലപ്പോഴും അത് നടത്തിക്കൊണ്ടിരുന്നു. പക്ഷെ ആ നിയമമൊക്കെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഈ വർഷത്തെ നോമ്പുകാലം നമ്മളിലേക്ക് വന്നിട്ടുള്ളത്. ആർക്കും ആരോടും പരാതിയില്ല. സൽക്കാരത്തിന് വിളിച്ചാൽ സൗകര്യമുണ്ടെങ്കിൽ പോവുക, അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. ആ ഒരവസ്ഥയിലേക്ക് നമ്മളെ അള്ളാഹു തആല എത്തിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ മറന്നു പോകരുത്. എപ്പോഴും നമുക്ക് നമ്മുടേതായ ചില ആശയങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകണം. ആരെയും ബോധ്യപ്പെടുത്താനായിരിക്കരുത് നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ജീവിത ശൈലികളും. എന്നാൽ ഇന്ന് സമൂഹം മുഴുവനും മറ്റു പലതിൻ്റെയും പിന്നാലെ പോയി ഇസ്ലാമിൻ്റെ മാതൃകകളൊക്കെ തള്ളിക്കളഞ്ഞ് ആരെയൊക്കെയോ അനുകരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പറയുമ്പോൾ പൂർണ്ണമായും ആർഭാടത്തിൻ്റെതാണ്. കല്യാണത്തിനും സൽക്കാരങ്ങളിലും നോമ്പുതുറകളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലാണ് പലപ്പോഴും സൽക്കാരങ്ങൾ കാണുന്നത്. തീർച്ചയായും അതൊക്കെ മാറ്റാനും കഴിയുമെന്ന് ഈ വർഷത്തെ നോമ്പ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എന്തൊക്കെയാണ് നോമ്പുതുറ സൽക്കാരത്തിനുണ്ടാകുന്നത്? ഒരു നോമ്പ് നോറ്റ ആൾക്ക് എത്രയൊക്കെ കഴിക്കാൻ കഴിയുമെന്ന് നമുക്കറിയാവുന്നതാണ്. എങ്കിൽ തീൻമേശകളിൽ നിറഞ്ഞിരിക്കുന്ന എണ്ണിയാൽ തീരാത്ത വിഭവങ്ങൾ പലപ്പോഴും നോമ്പ് സൽക്കാരത്തിന് വന്ന ആളുകൾ എത്തി നോക്കുക പോലും ചെയ്യാത്ത ഭക്ഷണങ്ങൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പുറത്ത് പോയപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ 10 വിഭവങ്ങൾ എൻ്റെ വീട്ടിലുണ്ടാക്കണമെന്ന ഒരു ത്വര മനുഷ്യനെ പിടികൂടിയിരിക്കുകയാണ്. അതാണ് പൊങ്ങച്ചം എന്ന് പറയുന്നത്. ആളെ ബോധ്യപ്പെടുത്താൻ, സമൂഹത്തിൽ മേനി നടിക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ചില പേക്കൂത്തുകൾ കോലാഹലങ്ങളായി മാറുകയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സഹോദരന്മാരെ, നമ്മളതൊക്കെ മാറ്റിയേ മതിയാകും. നമ്മുടെ ജീവിതത്തിൽ ചില ശൈലികൾ നമ്മൾ സ്വീകരിക്കണം. നമ്മുടെ സാമ്പത്തിക അഭിവൃദ്ധിക്കനുസരിച്ച് മാത്രമായിരിക്കണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പലപ്പോഴും മറ്റൊരാളെ അനുകരിക്കാൻ വേണ്ടി പണമില്ലെങ്കിൽ പോലും പണം കടം മേടിച്ചും മറ്റു പല രൂപത്തിലുമൊക്കെ സമൂഹത്തിൽ ആളാവാൻ വേണ്ടി പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് സമ്പത്ത് മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂൽ നമ്മെ പഠിപ്പിച്ച സുന്നത്തായ പല ആരാധനകളും നഷ്ടപ്പെട്ടു പോകുന്നു എന്നത് നമ്മൾ മറന്നു പോകരുത്.
ഇവിടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് തുറപ്പിച്ചുള്ള കൂലി അവിടുന്ന് വളരെ മഹത്വത്തോടുകൂടി തന്റെ അനുചരന്മാരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മം ഫത്വറ ഫീഹി സ്വാഇമൻ കാന ലഹു മിത്ലു അജ്രി, ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് നോറ്റ ആൾക്ക് അള്ളാഹ് കൊടുക്കുന്ന കൂലി എത്രയാണോ അതേ കൂലി നോമ്പ് തുറപ്പിച്ചവനും കിട്ടുകയാണ്, അവന്റെ കൂലിയിൽ നിന്ന് അല്പം പോലും കുറഞ്ഞു പോകാതെ. അപ്പൊ അത്രയും വലിയ കൂലി നോമ്പ് തുറപ്പിച്ച കിട്ടുമ്പോൾ നമ്മൾ നോമ്പ് തുറപ്പിച്ച കൂലി, നമ്മൾ നോമ്പ് തുറപ്പിച്ചാൽ നമ്മൾ ഇന്ന് കാണുന്ന ഇതിന് ആ രൂപത്തിലുള്ള കൂലി കിട്ടുമോ? ഇല്ല, ഒരിക്കലും കിട്ടില്ല. കാരണം നമ്മൾ കൂലി കിട്ടാൻ വേണ്ടിയല്ല, ആളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. സമൂഹത്തിൽ ആളുകൾ നല്ലത് പറയണം, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർ എൻ്റെ കുടുംബക്കാർ കുറച്ച് അവരുടെ മുമ്പിൽ കുറച്ചിലായി പോകരുത് എന്ന ഒരു ചിന്തയാണ് പലപ്പോഴും നമ്മളെ ഇതേ രൂപത്തിലുള്ള നോമ്പ് തുറ സൽക്കാരങ്ങൾ സംഘടിപ്പിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന് ചോദിച്ചു, റസൂലേ, ഞങ്ങൾ പലരും പട്ടിണി പാവങ്ങളാണ്, ഞങ്ങളിൽ പലർക്കും നോമ്പ് തുറപ്പിക്കാനുള്ള വക ഞങ്ങളെ കയ്യിലില്ല, അപ്പൊ ഈ നോമ്പ് തുറപ്പിച്ച കൂലി കിട്ടാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത്, വെള്ളം കൊടുത്ത് മം ഫത്വറഫി സ്വായിമൻ അല മുഖത്തിൽ ലബൻ, പാല് കൊടുത്ത് നോമ്പ് തുറപ്പിച്ചാൽ നോമ്പ് തുറപ്പിച്ച കൂലി കിട്ടും. ഇനി വെള്ളം കൊടുത്തിട്ടാണ് അല്ലെങ്കിൽ ഈത്തപ്പഴം കൊടുത്തിട്ടാണ് നോമ്പ് ഉറപ്പിക്കുന്നതെങ്കിൽ അതേ കൂലി നിങ്ങൾക്ക് കിട്ടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. അവസാനം അവിടുന്ന് പറഞ്ഞു, മൻ അസ്ബഅ സ്വായിമൻ, നോമ്പുകാരൻ നമ്മളെ വീട്ടിലേക്ക് ഒരാളെ വിളിച്ചു, അവന് വെറും പാല് കൊടുത്ത് പറഞ്ഞേച്ചാൽ അത് മോശമാണ്, അതുകൊണ്ട് തന്നെ അവന് നല്ല ഭക്ഷണം കൊടുക്കണം. നല്ല ഭക്ഷണം കൊടുത്താൽ സഖാഹുല്ലാഹു മിൻ ഹൗലി, എൻ്റെ ഹൗലിൽ നിന്ന് ഞാൻ അവനെ കുടിപ്പിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതിനർത്ഥം എത്രയോ വിഭവങ്ങൾ ഒരുക്കി, വേണ്ടതും വേണ്ടാത്തതുമായ ആർഭാടകരമായ ഭക്ഷണം ഉണ്ടാക്കി തയ്യാറാക്കി നോമ്പുകാരനെ സൽക്കരിക്കുക എന്നതല്ല. ആവശ്യമുള്ളത് നമുക്കറിയാം, ആവശ്യമുള്ള നല്ല ഭക്ഷണം ഉണ്ടാക്കി നോമ്പുകാരനെ നോമ്പു തുറപ്പിക്കുക, ഭക്ഷണം കൊടുക്കുക, അതാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ആ രൂപത്തിലായിരിക്കട്ടെ ഇനിയും വരുന്ന കാലങ്ങളിലുള്ള നോമ്പുകാലങ്ങളും സൽക്കാരങ്ങളും ഒക്കെ എന്ന് ഓർമ്മപ്പെടുത്തി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ പൊരുത്തപ്പെടുന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. നോമ്പ് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവർ നമ്മയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.